എല്ലാവർക്കും ദുവാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നാടൻ പൊടിക്കൊഴുവ, നല്ല ഫ്രഷ് പൊടിക്കൊഴുവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കുട്ടനാടൻ സ്പെഷ്യൽ റെസിപ്പിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യമായിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വെള്ളത്തിൽ കഴുകി നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരു 1/2 കിലോ കൊഴുകയെ മേടിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ട അരപ്പ് റെഡിയാക്കാം. ആദ്യമായിട്ട് ഞാനൊരു 3 ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ട് ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഈ വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങ. ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനിപ്പോൾ കൊഴുവയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് കൊഴുവയെ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അരപ്പ് നന്നായിട്ട് കൊഴുവയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിനിപ്പോൾ ഒരു 20 മിനിറ്റ് മൂടി വയ്ക്കാം. അതിനുശേഷം നമ്മളൊരു ചീനിച്ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുകയാണ്. നന്നായിട്ട് ചൂടായ എണ്ണയ്ക്കകത്തോട്ട് നമുക്കിനി മൂടി വെച്ചിരുന്ന കൊഴുവ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഈ കൊഴുവ ഒരു സ്ഥലത്ത് തന്നെ കൂടിക്കിടക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു തവി എടുത്തിട്ട് ചെറുതായിട്ട് അതൊന്ന് മാറ്റിയിടാം. എന്നിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊഴുവ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനിപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.